അത് പിന്നെ ഇന്ന് അരി വാങ്ങിക്കാൻ പോയപ്പോൾ എനിക്ക് ഇച്ചിരി പോപ്കോൺ തിന്നണമെന്ന് തോന്നി. അപ്പോൾ ഞങ്ങൾ കുറേ കടകളിൽ കയറി ഇറങ്ങിയപ്പോൾ അവിടെ ഒന്നും പോപ്കോൺ ഇല്ലായിരുന്നു. അങ്ങനെ ഒരു കടയിൽ ചെന്നപ്പോൾ അവിടുത്തെ മാമൻ പറഞ്ഞ് തിയേറ്ററിലെ പോപ്കോൺ കിട്ടത്തുള്ളെന്ന്. അങ്ങനെ തിയേറ്ററിൽ ചെന്ന് വെച്ചപ്പോൾ അവർ പറയുക ഇൻ്റർവെല്ലിലെ പോപ്കോൺ കൊടുക്കത്തുള്ളെന്ന് അല്ലേ? ഇൻ്റർവെൽ വരെ ഞങ്ങൾ മനസ്സിലോടെ ആ പടം ഇരുന്ന് കണ്ട്. ഇൻ്റർവെൽ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയ പോപ്കോൺ ചോദിച്ചപ്പോൾ അവർ പറയാം പോപ്കോൺ 100 രൂപയാന്ന്. വാങ്ങിക്കാതെ നിവൃത്തിയില്ലല്ലോ.